നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണം അമർത്തൂ. ജലനിരപ്പ് 140 അടിയായതോടെ മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറന്നു. ബുധനാഴ്ച പുലർച്ചെ 2:35 ഡാമിലെ ജലനിരപ്പ് 140 അടിയായതിനു പിന്നാലെയാണ് സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തി ഡാം തമിഴ്നാട് തുറന്നുവിട്ടത്. സ്പിൽവേയിൽ 13 ഷട്ടറുകൾ ഒരടി വീതമാണ് ആദ്യം തുറന്നത്. 2 മണിക്കൂറിന് ശേഷം ഇതിൽ 3 ഷട്ടറുകൾ അടച്ചു. 15 പുലർച്ചെ 1:30 കണക്കുകൾ പ്രകാരം ജലനിരപ്പ് 139.70 അടിയായിരുന്നു. ജലം തുറന്നുവിട്ടിട്ടും പുലർച്ചെ 3 മണിക്കുള്ള കണക്കുകൾ പ്രകാരം ഡാമിലെ ജലനിരപ്പ് 140.10 അടിയായി. പുലർച്ചെ 3:30 ഇത് 140.15 അടിയായും പുലർച്ചെ 4 140.25 അടിയായും ഉയർന്നു. രാവിലെ 5:30 കണക്കുകൾ പ്രകാരം ഇത് 140.55 അടിയായി. സ്പിൽവേ ഷട്ടറുകൾ തുറന്നിട്ടിട്ടും ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ മണിക്കൂറുകളായി തുടരുന്ന മഴയിലെ നീരൊഴുക്കാണ് ജലനിരപ്പ് ഉയരാൻ ഇടയാക്കുന്നത്. സ്പിൽവേ ഷട്ടറുകൾ തുറക്കുന്നതിന് മുന്നോടിയായി രാത്രിയേറെ വൈകി തമിഴ്നാട് രണ്ടാമത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സെക്കൻഡിൽ 4,489 ഖനയടി വെള്ളമാണ് ഡാമിൽ നിന്നും പുറന്തള്ളുന്നത്. അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം വണ്ടിപ്പെരിയാർ ചപ്പാത്ത് വഴി ഇടുക്കി അണക്കെട്ടിലേക്ക് എത്തും. ഇതിനിടെ മുല്ലപ്പെരിയാറിന്റെ തീരത്തുനിന്ന് കുടുംബങ്ങളെ ഒഴിപ്പിക്കുന്ന നടപടി പൂർത്തിയായെന്ന് കളക്ടർ അറിയിച്ചതായി മന്ത്രി MM മാണി അറിയിച്ചു. 4,000 പേരെയാണ് ക്യാമ്പിലേക്ക് മാറ്റുന്നത്. ചപ്പാത്തിൽ നിന്ന് ശാന്തിപ്പാലം വഴി ചെങ്കരയിലേക്കുള്ള ഗതാഗതം നിരോധിച്ചു. അതേസമയം സ്ഥിതി വിലയിരുത്താൻ മുല്ലപ്പെരിയാർ സമിതി ബുധനാഴ്ച ഡാമിലെത്തും.